അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചിക്കൻ അഫ്ഗാനി ഉണ്ടാക്കാം. അതിന് ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, ഉള്ളിയും ടൊമാറ്റോ ഒന്നും വേണ്ട. നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ചിക്കനും പിന്നെ കുറച്ച് മസാലകളും ആണ്. ചിക്കൻ ഉണ്ട്, ഒരു ½ kg എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ എടുത്തിട്ടുള്ളത് ഗ്രീൻ ചില്ലിയാണ്. അതൊരു 3-4 എണ്ണം ഞാൻ നടു പൊളിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് നോക്കാം. സ്പീഡിൽ വേഗം പറയാം. ഇത് ലൈം ജ്യൂസാണ്, പിന്നെ ഗരം മസാല, പെപ്പർ പൗഡർ, പിന്നെ കസൂരി മേത്തി, ഇത് ഓയിലാണ്. പിന്നെ ഇത് ഞാൻ കാഷ്യൂ പേസ്റ്റും ക്രീമും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു 4-5 കാഷ്യൂ ഉണ്ട്, പിന്നെ ഒരു 5-6 ബദാമുണ്ട്. പിന്നെ വേണ്ടത് യോഗേർട്ടാണ്. ഒരു 3-4 ടേബിൾ സ്പൂൺ വേണ്ടി വരും. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ച്. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. പിന്നെ ഇത് ക്യൂമിൻ പൗഡർ, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. പിന്നെ ഇത് ചാട്ട് മസാല. അപ്പോൾ ഇതൊക്കെ കൂടി വെച്ചിട്ട് നമുക്ക് ആദ്യം ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഉപ്പ് മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് നമ്മളൊരു ബൗളെടുത്തു. എന്നിട്ട് ആദ്യം നമ്മൾ ചിക്കൻ അതിൽ ആഡ് ചെയ്തു. പിന്നെ ½ kg ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഗ്രീൻ ചില്ലീസ് ഇട്ടു. പിന്നെ ഓരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്യാം. ലൈം ജ്യൂസ്, പുളി എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ ലൈമിൻ്റെ ജ്യൂസ്. ഇതൊരു 4 ടേബിൾ സ്പൂണോളം വരും, അതായത് ഒരു ½ കപ്പ്. പിന്നെ ഇത് ക്രീമും കാഷ്യൂ നട്ട്സും ആൽമണ്ടും കൂടിയിട്ടുള്ള പേസ്റ്റാണ്. ഇത് മിക്സിയിൽ അടിച്ചെടുക്കുക, അല്ലെങ്കിൽ നട്ട്സൊക്കെ പൗഡർ ചെയ്തിട്ട് ക്രീം അതിൽ ചേർത്താലും മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, ഞാൻ സോക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇത് പെപ്പർ പൗഡറാണ്. ഇതിൽ നമ്മൾ വേറെ എരിവൊന്നും ചേർക്കുന്നില്ല. പെപ്പർ പൗഡറും ഈ ഗ്രീൻ ചില്ലിയും മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഗരം മസാല ഇട്ടു. പിന്നെ ആവശ്യത്തിന് ചാട്ട് മസാല, അതൊരു ടീസ്പൂൺ മതിയാവും. പിന്നെ ക്യൂമിൻ പൗഡർ, അതൊരു ടീസ്പൂൺ മതിയാവും. ഇത് കസൂരി മേത്തിയാണ്. നല്ലോണം ഒന്ന് പൊടിച്ചിടുക കൈകൊണ്ട്. പിന്നെ ഇത്തിരി ഓയിൽ ഒഴിക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി, ഒരു 1 ടേബിൾ സ്പൂണോളം. പിന്നെ ഉപ്പിട്ടു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്യുക, എല്ലായിടത്തും എത്തുന്ന പോലെ മസാല. ഇപ്പോൾ ഒരുവിധം മിക്സ് ആയിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ഒരു സ്മോക്ക് കൊടുക്കണം നമുക്ക്. അതായത് ചാർക്കോൾ കത്തിച്ചിട്ട് മാരിനേറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു ചെറുതായിട്ടൊരു സ്മോക്ക്, ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുക എങ്ങനെയെന്നുള്ളത്. അപ്പോൾ ഈ നടുവിലൊരു ഇത്തിരി കുഴി പോലെ ആക്കിയിട്ട് നമ്മളൊരു ചെറിയ ബൗൾ വെക്കുകയാണ് സ്റ്റീലിൻ്റെ. അതിൽ ഞാൻ 2 കഷ്ണം ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാനൊരു സ്പൂണ് ഗീ ആണ് ചേർക്കുന്നത്. അപ്പോൾ നല്ല ചൂടുള്ളതായതുകൊണ്ട് നന്നായിട്ട് പുക വരും. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് മൂടി വെക്കണം. അപ്പം ആ ഒരു ഫ്ലേവർ ആ ചിക്കനിലോട്ട് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തത്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് ഒരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഞാനൊരു 2 hours വെച്ചിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് ഇത്തിരി ഗീ, നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഓയിലും ഗീയും പകുതിയും ചേർക്കാം. ആവശ്യത്തിന് ഒരു കുഞ്ഞു സ്പൂണിലേ ഞാൻ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ മാത്രം എടുത്തിട്ട്
അങ്ങനെ കൊട്ടരുത്, ചിക്കൻ മാത്രം പറക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഇനി ഇത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് നല്ലോണം ആവണം, ഒരു 70% ആവണം. നല്ലോണം മറിച്ചിട്ട് കൊടുക്കുക. ഇടയിലിടയിൽ തീ കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ ചെയ്താൽ മതി. ഇപ്പം ഒന്ന് മസാലയൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്, ചിക്കൻ ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ലെഫ്റ്റ് ഓവർ മസാല അതിൽ ചേർക്കാം. ഇതാണ് നമുക്ക് ഗ്രേവി ആയിട്ട് കിട്ടുന്നത്. അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ നേരത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ചേർക്കണമെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാൻ ചേർത്തിട്ടൊന്നുമില്ല. ഇത് നമ്മൾ മൂടി വെച്ച് വേവിക്കുമ്പം തന്നെ വെള്ളം കുറച്ചുണ്ടാവും. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ആക്കുക. ഇത് ഈ കറി ആയോന്ന് അറിയാനല്ല സൈഡിൽ നിന്ന് ഇങ്ങനെ ഓയിൽ ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ മൂടി വെച്ചു. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ആവശ്യത്തിന് ഗ്രേവി ഉണ്ട്, ഇതായിട്ടുമുണ്ട്. ചിക്കൻ നല്ല കുക്കായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത്തിരി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർ മല്ലിയിലയും പുതിനയും കൂടി അരച്ചതിൽ ചേർക്കാറുണ്ട് മാരിനേറ്റ് ചെയ്യുമ്പോൾ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചേർത്താലാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. മറ്റേത് ഒരു ഹരിയാലി ചിക്കൻ്റെ ടേസ്റ്റാണ് വരിക. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ അഫ്ഗാനി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിച്ച് ആൻഡ് ക്രീമിയാണ്. ഒരുപാട് ഗ്രേവിയൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റുമാണ്, നല്ല അരോമയാണ്. അപ്പോൾ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.